ഗാന്ധി പ്രതിമകൾക്ക് നേരെ നടക്കുന്ന ആസൂത്രിത അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധ കൂട്ടായ്മ. ചരിത്രപ്രസിദ്ധമായ ചമ്പാരനിൽ ഉൾപ്പെടെ ഗാന്ധി പ്രതിമകൾ തകർക്കുകയും ഗാന്ധിയൻ പൈതൃകങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്യുന്ന ഫാസിസ്റ്റ് ഭീകരത രാജ്യത്തെ അപകടത്തിലേക്കും വലിയ ദുരന്തത്തിലേക്കും നയിക്കുമെന്ന് എഴുത്തുകാരനും കവിയുമായ പി എൻ ഗോപികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഗാന്ധിയൻ കളക്റ്റീവ് തൃശൂർ ജില്ലാ കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ഗാന്ധി പ്രതിമകൾക്ക് നേരെ രാജ്യവ്യാപകമായി നടക്കുന്ന ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനെതിരെയായിട്ടാണ് ഈ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിലുള്ള ഈ ബ്രാഹ്മണ സംഘം ഗോഡ്സെയുടെയും ആപ്തയുടെയും നേതൃത്വത്തിലുള്ള സവർക്കറുടെ ആശിസുകളോടെ പുറപ്പെടുന്നത്. അവര് 1948 20 ജനുവരി 20 ആദ്യത്തെ ഒരു ശ്രമം നടത്തി. ആദ്യത്തെ ശ്രമത്തില് ഈ അഭയാർത്ഥി മദൻലാൽ ഭഗവാൻ എന്ന് പറയുന്ന അഭയാർത്ഥി ഒരു ഗൺകോട്ടൻ സ്ലാബ് പൊട്ടിച്ചു. ഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗം നടക്കുന്നു, ഗൺകോട്ടൻ സ്ലാബ് അവിടെ പൊട്ടുന്നു. ഗാന്ധി തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്തോ പൊട്ടുന്നു, ആളുകൾ ആകെ പേടിക്കുന്നു. ബോംബ് ഗൺകോട്ടൻ സ്ലാബ് നമുക്കറിയാം, ചെറിയ സംഗതിയല്ല, വലിയ സ്ഫോടന വസ്തുവാണ്. പക്ഷെ ഗാന്ധി അനങ്ങിയില്ല. ഗാന്ധി ആ പ്രാർത്ഥനാ യോഗത്തില് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒരു രോമം പോലും ചലിക്കാത്ത തരത്തിൽ തുടരാണ്. ആൾക്കാർ പറയുന്നു ബാപ്പുജി അവിടെ ബോംബ് പൊട്ടിയെന്നൊന്ന്, ഒരക്ഷരം പറയാതെ. ഞാൻ എന്താണോ നിർവഹിക്കേണ്ടത് ആ നിർവഹിക്കേണ്ട കാര്യം തന്നെയായിട്ട് വ്യക്തി മാറുന്ന ചരിത്രത്തിൽ അപൂർവമായിട്ടുള്ള സന്ദർഭങ്ങളാണ് ആ ദിനങ്ങളിൽ നമ്മൾ ഗാന്ധിയെ കാണാൻ പോകുന്നത്, കാണുന്നത്. ദേശീയ കർഷക സമരത്തിന്റെ കോർഡിനേറ്റർ ആയിരുന്ന കെ വി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. ഗോഡ്സെയെയും സവർക്കറേയും മഹാത്മാരാക്കി ചരിത്രത്തെ വ്യാജ്യമായി പുനർനിർമ്മിക്കാനും ഗാന്ധിജിയെയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും തമസ്കരിക്കാനുമുള്ള ഭരണകൂട നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് കെ വി ബിജു അഭിപ്രായപ്പെട്ടു. ഗാന്ധിയൻ കളക്റ്റീവ് സംസ്ഥാന വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. ഇ കെ സോമൻ, പ്രൊഫസർ സി ജി ചെന്താമരാക്ഷൻ, സി എ തിലകൻ, പ്രൊഫസർ പി കെ നൂറുദ്ദീൻ, കെ കെ കുഞ്ഞുമൊയ്തീൻ, സി പി തമ്പി, വി എം ഷൈൻ, കെ എച്ച് ശശികുമാർ, ടി എം കുഞ്ഞുമൊയ്തീൻ, വി മനോജ്, പി കെ ധർമ്മരാജ്, ടി എസ് രാജേന്ദ്രൻ, നിതീഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.